close till I get up. Time is barely on our side. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ദം ബിരിയാണിയാണ്. അതിനായിട്ട് ഞാൻ 1.5 kg ബീഫാണ് എടുക്കുന്നത്. പിന്നെ ഇതിനാവശ്യമായത് 8-10 പച്ചമുളക് ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ബീഫ് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ചു വെച്ച പേസ്റ്റിൽ നിന്ന് 1 സ്പൂൺ പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, മല്ലിയില, കറിവേപ്പില, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നമുക്കിത് അടിച്ചെടുക്കാം. ബീഫിലുള്ള വെള്ളം ഉണ്ടാവും. പിന്നെ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഒരു ചട്ടി വച്ചിട്ട് നമുക്കതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 സ്പൂൺ നെയ്യും കൂടി നമുക്ക് ആഡ് ചെയ്യാം. ടേസ്റ്റിന് വേണ്ടിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് സവാള വറുത്ത് കോരി എടുക്കാം. ഞാൻ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സവാള ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്ക് വറുത്തെടുക്കാം. ഇനി നമുക്ക് ബീഫിന് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് 6-7 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ സവാളയാണെങ്കിൽ ഒരു 4 സവാളയൊക്കെ മതിയാകും. ഇതൊന്ന് സ്മൂത്ത് ആണ് വരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് നമ്മൾ നേരത്തെ അരച്ചു വെച്ച പേസ്റ്റാണ്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 3 തക്കാളി, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ നമ്മൾ ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സവാളയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ബീഫ് വച്ചതിൽ ഉപ്പിട്ടിട്ടാണ് വച്ചേക്കുന്നത്. സവാളയ്ക്കുള്ള ഉപ്പ് മാത്രം ഇതിൽ കൊടുത്താൽ മതി. ഇനി നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ വേവിച്ച വെച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട് ബീഫ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടിയും ഗരം മസാലയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് നമുക്ക് നെയ്യ് ഒഴിച്ചെടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക, ഒരു നുള്ളു മസാല, ജീരകം എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം തോർത്ത് വച്ചിരുന്ന അരി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. 1 കപ്പ് അരിക്ക് നമ്മൾ 1.5 കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്കൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 6-7 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഒരുതും വെന്തിട്ടുണ്ട്. ഇനി ദം അടിക്കാൻ വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് റൈസ് ഇട്ട് നിരത്തിയെടുക്കാം. അതിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ ബീഫ് മസാല നിരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഗാർണിഷിന് വേണ്ടി അല്പം ക്യാരറ്റും മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. നമുക്ക് തുറന്ന് നോക്കാം, നമ്മുടെ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. താങ്ക് യു.